എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാബേജ് കൊണ്ടൊരു പക്കോടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ക്യാബേജ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരുപാട് ചെറുതായിട്ടല്ല. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഒരു അരമുറി സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇനി ഇതെല്ലാം നമുക്ക് ഈ ക്യാബേജിലോട്ട് ചേർക്കാം. നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഈ ക്യാബേജിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ആദ്യം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഒരു 1/2 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദയും 4 ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും ചേർത്ത് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത്രയും മതി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ആവരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് വറക്കാൻ ആവശ്യമായ എണ്ണ വെക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം ഞാനിത് ഓരോ സ്പൂൺ വീതം നല്ല ചൂടായ എണ്ണയിലിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്, നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ക്യാബേജ് പക്കോട റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയിരിക്കുന്ന മാവും കൂടെ ഞാൻ എണ്ണയിലിട്ട് നന്നായി വറുത്ത് കോരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാബേജ് പക്കോട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത ശേഷം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.